ഹലോ, ഷാലോം കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നെയ്യപ്പമാണ്. അതിന് ഞാൻ 1/2 കിലോ കരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിന് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കത് ഉരുക്കിയെടുക്കാം. അതിന് നമ്മൾ ഇവിടെ അരി 5 മണിക്കൂർ എങ്കിലും കുതിരണ അരി, 5 മണിക്കൂർ കുതിർത്ത അരി ഞാൻ ഒരു ജാറിനകത്തിട്ട് പൊടിക്കാൻ പോവാണ്. കുറേശ്ശെ ഇട്ട് പൊടിക്കണം. പുട്ടിൻ്റെ പൊടിയുടെ പരുവത്തിൽ പൊടിച്ചെടുക്കണം. നെയ്യപ്പത്തിന് കുറച്ച് എണ്ണ, 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് തേങ്ങ ഇട്ട് വറക്കണം. അത് ചൂടാകുമ്പോൾ തേങ്ങ ഇട്ട് വറുത്ത് ഒരു ശകലം ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം. അത് മൂക്കട്ട്. അതിന് മുമ്പ് ഇത് കാണിക്കാം. അരി ഞാൻ പൊടിച്ച് ഇങ്ങനെ പുട്ടിൻ്റെ പൊടി പോലെ വെച്ചിട്ടുണ്ട്. പുട്ടിൻ്റെ പൊടി പോലെ അതിനകത്ത് 2 ടേബിൾ സ്പൂണ് മൈദ, 1/2 ടേബിൾ സ്പൂണ് കറുത്ത എള്ള്, 1/2 ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചത്, ഒരു പിഞ്ചുപ്പ്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡ ഏതായാലും കുഴപ്പമില്ല. 1/4 ടീസ്പൂൺ. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്യണം. ഇത്രയും കളറേ ആകാവൂ, ഒത്തിരി മൂത്ത് പോകരുത്. നമുക്ക് ഈ ചൂടോടെ ഈ നെയ്യ് തേങ്ങായും കൂടെ മാവിനകത്ത് എന്നിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡറും ഉപ്പും മൈദയും ഇട്ട തേങ്ങായും എള്ള് ഏലക്ക പൊടിച്ചത് ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കരിപ്പൊട്ടി ഉരുക്കി വെച്ചിരിക്കുന്നത് അത് നന്നായി തണുത്തിട്ട് അരിച്ച് വെച്ചിരിക്കുവാണ്. ഉരുക്കി അരിച്ച് വെച്ചു. അത് തണുക്കുമ്പോൾ നമുക്കിതിൻ്റെ കൂടെ ഒഴിക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തു. ഈ കരിപ്പൊട്ടി ഉരുക്കി വെച്ചിരിക്കുന്നത് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് 2 മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണം. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് കട്ടയില്ലാതെ നല്ല മിക്സ് ചെയ്ത് ഒരു ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ പരുവത്തിന് കലക്കി വെക്കണം. ഇതിപ്പോൾ 2 മണിക്കൂറായി നമ്മൾ നെയ്യപ്പത്തിന് കുതിർത്ത് വെച്ചിട്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. കറക്റ്റ് പരുവമാണ്. ഇത്രേ ആകാവുള്ളൂ. കട്ടിയായി പോവുകയും ചെയ്യരുത്, ലൂസായി പോവുകയും ചെയ്യരുത്. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്.
നെയ്യപ്പം അങ്ങ് പൊങ്ങി വന്നിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് ഇപ്പം നല്ല കറക്റ്റായിട്ട് വന്ന് നല്ല സോഫ്റ്റാണ്. ഓ വാ, കണ്ട നമ്മുടെ നെയ്യപ്പം കറക്റ്റാണേ. രേണു കഴിച്ച് നോക്കിക്കേ. ജാക്ക് ബേബി, വാവ്. എല്ലാവരും ചെയ്ത് നോക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ അമർത്തണേ.